ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി വിഷു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വെറൈറ്റി അവിയലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണയൊക്കെ അവിയലൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കുക പലതരം വെജിറ്റബിൾസൊക്കെ ഉപയോഗിച്ചിട്ടല്ലേ. പക്ഷേ നമ്മൾ ഇന്ന് ഈ ഒരു അവിയൽ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് വെറും ക്യാരറ്റ് മാത്രം വെച്ചിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അവിയലും കൂടിയിട്ടാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്യാരറ്റ് അവിയൽ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1/2 കിലോ ക്യാരറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഒന്ന് കഴുകി എടുത്തിട്ട് ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ നമ്മൾ സാധാരണ അവിയലിനൊക്കെ കട്ട് ചെയ്തിട്ട് എടുക്കണ പോലെ തന്നെ വേണം കേട്ടോ നമുക്ക് ഈ ഒരു ക്യാരറ്റും കട്ട് ചെയ്തിട്ട് എടുക്കാനായിട്ട്. ക്യാരറ്റെല്ലാം ഞാൻ ഇതുപോലെ നീളത്തിൽ എല്ലാതും കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു അവിയൽക്കുള്ള അരപ്പൊക്കെ ഒന്ന് തയ്യാറാക്കിയിട്ട് എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1/2 കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ എല്ലാം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് നമുക്ക് ചെറിയൊരു കഷ്ണം സവാള ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് പകരം നമുക്ക് ചെറിയുള്ളി ആയാലും മതി. ഞാനിപ്പോൾ അതില്ലാത്ത കാരണമാണ് കേട്ടോ സവാള എടുത്തിട്ടുള്ളത്. ചെറിയുള്ളി ആണെങ്കിൽ ഒരു 4-5 എണ്ണമൊക്കെ എടുക്കാം. പിന്നെ നമുക്ക് നമ്മുടെ എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 3 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു അവിയൽ നമ്മൾ കുറച്ച് എരിവ് ഇങ്ങനെ മുന്നിട്ട് നിൽക്കുന്നതാവട്ടോ നല്ലത്. കാരണം നമ്മൾ വെറും ക്യാരറ്റ് മാത്രം വെച്ചിട്ട് ചെയ്യണതല്ല. അപ്പോൾ അത് കുറച്ചിങ്ങനെ മതിരിപ്പ് പോലെ തോന്നും. അടുത്തത് നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. നല്ല ജീരകത്തിൻ്റെ അളവ് വളരെ കുറച്ച് മാത്രം മതിട്ട്, കൂടി പോകുന്നു വേണ്ട. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഒന്നിങ്ങനെ ചതച്ചിട്ട് എടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ അവിയലിനൊക്കെ ഒതുക്കിയിട്ടെടുക്കില്ല, അതുപോലെ തന്നെ വേണം നമ്മളിതും ഒതുക്കിയിട്ടെടുക്കാനായിട്ട്. ഇതിപ്പോഴേ നന്നായിട്ട് തന്നെ ഒന്ന് ഒതുക്കിയിട്ട് എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഒട്ടും ഇങ്ങനെ അരഞ്ഞിട്ടൊന്നും പോകാനായിട്ട് പാടില്ല കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ ചതഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റൊക്കെ ഒന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ക്യാരറ്റൊക്കെ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ക്യാരറ്റെല്ലാം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് വേവാൻ ആവശ്യത്തിനായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണ് ഇത് വേവിച്ചിട്ട് എടുക്കുന്നത്. എന്നിട്ടിത് മൂടി വെച്ചിട്ട് വേവിച്ചിട്ട് എടുക്കാം കേട്ടോ. ഈ ഒരു ക്യാരറ്റ് നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ മൂടി വെച്ചിട്ട് വേവിച്ചിട്ട് എടുക്കുന്ന സമയത്ത് ഇടക്കിടക്ക് തുറന്നിട്ടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിക്കൊക്കെ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ക്യാരറ്റ് ഇപ്പോൾ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ എടുത്ത് നോക്കുന്ന സമയത്ത് ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ ഇങ്ങനെ പൊട്ടിയിട്ടൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ക്യാരറ്റ് ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങ ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു തേങ്ങയിലേക്ക് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു തേങ്ങയുടെ പച്ചമുളക് ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. നമ്മൾ ക്യാരറ്റൊക്കെ വേവിക്കുമ്പോഴും ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളതാണ്. ഇത് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു ക്യാരറ്റും കൂടിയിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഈ ഒരു ക്യാരറ്റിൻ്റെ എല്ലാ ഭാഗത്തും തേങ്ങ ആവണ പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം.
ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു അര കപ്പ് തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, നല്ല പുളിയുള്ള തൈരാണ്. എന്നിട്ടത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒരു വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള ക്യാരറ്റ് അവിയൽ ഇവിടെ റെഡിയായി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ, തീർച്ചയായിട്ടും ഇഷ്ടമാവും. നല്ല ടേസ്റ്റിയും നല്ല ഹെൽത്തിയും ആയിട്ടുള്ളൊരു അവിയലാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ, താങ്ക് യു.